നമസ്തേ, ഞാൻ ശ്രീജിത. നാഷണൽ ന്യൂസ് അറ്റ് നയനിലേക്ക് സ്വാഗതം. റിപ്പബ്ലിക് ദിനത്തിലെ അക്രമ സംഭവങ്ങളെ അപലപിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ചെങ്കോട്ടയിൽ ത്രിവർണ പതാകയെ അവഹേളിച്ചത് ഏറെ വേദനിപ്പിച്ചുവെന്ന് അദ്ദേഹം പറഞ്ഞു. 73-ാമത് മൻ കി ബാത് അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. ചെങ്കോട്ടയിൽ നടക്കാൻ പാടില്ലാത്ത സംഭവങ്ങളാണ് നടന്നത്. അക്രമം ഒന്നിനും പരിഹാരമല്ല. ദേശീയ പതാകയെ അപമാനിച്ചത് രാജ്യത്തെ ഞെട്ടിച്ച സംഭവമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. കൊറോണയ്ക്കെതിരായ പോരാട്ടത്തിൽ വിജയം നേടിയെന്നും വാക്സിന്റെ കാര്യത്തിൽ ഇന്ത്യ സ്വയം പര്യാപ്തമായെന്നും അദ്ദേഹം മൻ കി ബാത്തിൽ ചൂണ്ടിക്കാട്ടി. തെരഞ്ഞെടുപ്പെടുക്കുമ്പോഴേക്കും തൃണമൂൽ കോൺഗ്രസിൽ മമതാ ബാനർജി മാത്രമേ ബാക്കിയുണ്ടാകൂ എന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. സംസ്ഥാനത്തെ ജനങ്ങളോട് അനീതി കാണിച്ച ഭരണാധികാരിയാണ് മമത. ഏകാധിപത്യ ഭരണമാണ് ബംഗാളിൽ നടക്കുന്നത്. എല്ലാ മേഖലകളിലും സംസ്ഥാനത്തെ മമതാ ഭരണം പിന്നോട്ട് കൊണ്ടുപോയെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഹൗറയിലെ BJP റാലിയെ വീഡിയോ കോൺഫറൻസിംഗിലൂടെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. റിപ്പബ്ലിക് ദിനത്തിൽ നടന്ന അക്രമത്തിൽ ശശി തരൂർ MP ഡൽഹി പോലീസും കേസെടുത്തു. ട്വിറ്ററിലൂടെ വിദ്വേഷം പ്രചരിപ്പിച്ചതിനെ തുടർന്നാണ് നടപടി. ശശി തരൂരും ഇന്ത്യ ടുഡേ മാധ്യമപ്രവർത്തകൻ രാജ്ദീപ് സർദേശായിയും ഉൾപ്പെടെ 7 പേർക്കെതിരെയാണ് ഡൽഹി പോലീസ് കേസെടുത്തത്. നേരത്തെ മധ്യപ്രദേശ്, ഉത്തർപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലും ശശി തരൂർ, രാജ്ദീപ് സർദേശായി, മൃണാൽ പാണ്ഡെ എന്നിവർക്കെതിരെ കേസെടുത്തിരുന്നു. ദരിദ്രരെ ശാക്തീകരിക്കാൻ കേന്ദ്ര സർക്കാർ മാതൃകയാക്കുന്നത് സ്വാമി വിവേകാനന്ദനെയാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പാവപ്പെട്ടവർ ഒരിക്കലും ശാക്തീകരണത്തിലേക്ക് സ്വയം നീങ്ങില്ലെന്നും അതുകൊണ്ട് തന്നെ അവർക്കിടയിലേക്ക് ശാക്തീകരണ നടപടികളുമായി കടന്നു ചെല്ലണമെന്നുമായിരുന്നു സ്വാമി വിവേകാനന്ദന്റെ കാഴ്ചപ്പാടെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഈ നയമാണ് ഇപ്പോൾ ഇന്ത്യ പിന്തുടരുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സ്വാമി വിവേകാനന്ദൻ തുടക്കമിട്ട പ്രസിദ്ധീകരണമായ പ്രബുദ്ധ ഭാരതത്തിന്റെ 125-ാമത് പിറവി ആഘോഷം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു പ്രധാനമന്ത്രി. ഝാർഖണ്ഡിൽ കമ്മ്യൂണിസ്റ്റ് ഭീകരർ ആസൂത്രണം ചെയ്ത വൻ സ്ഫോടന പദ്ധതി സുരക്ഷാസേന തകർത്തു. CRPFും പോലീസും സംയുക്തമായി നടത്തിയ പരിശോധനയിൽ 34 IEDകളാണ് കണ്ടെടുത്തത്. ചായ്ബസ SPക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധന നടന്നത്. മരിദാരിയെയും ഗീതി ലിബിയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന കുച്ചാ റോഡിന് സമീപം 150 അടി നീളത്തിലാണ് ഭീകരർ IEDകൾ സ്ഥാപിച്ചിരുന്നത്. ബോംബ് സ്ക്വാഡ് എത്തിയാണ് IEDകൾ നിർവീര്യമാക്കിയത്. ഗ്രാമീണർ സ്ഥിരമായി ഉപയോഗിക്കുന്ന റോഡാണിതെന്നും സ്ഫോടന പദ്ധതി പരാജയപ്പെടുത്തിയതോടെ വൻ ദുരന്തമാണ് ഒഴിവായതെന്നും പോലീസ് അറിയിച്ചു. ഗാൽവൻ സംഘർഷത്തിൽ വീരമൃത്യു വരിച്ച ജവാന്മാർക്ക് രാജ്യത്തിന്റെ ആദരം. ചൈനയുമായുണ്ടായ ഏറ്റുമുട്ടലിൽ വീരമൃത്യു വരിച്ച 20 ജവാന്മാരുടെയും പേരുകൾ ദേശീയ യുദ്ധസ്മാരകത്തിൽ ആലേഖനം ചെയ്തു. 16 ബീഹാർ റെജിമെന്റ് ബറ്റാലിയനിലെ കേണൽ സന്തോഷ് ബാബു ഉൾപ്പെടെയുള്ള സൈനികരാണ് സംഘർഷത്തിൽ വീരമൃത്യു വരിച്ചത്. June 15 രാത്രിയാണ് കിഴക്കൻ ലഡാക്കിൽ ചൈനീസ് പീപ്പിൾ ലിബറേഷൻ ആർമിയും ഇന്ത്യൻ സേനയുമായി സംഘർഷമുണ്ടായത്. ചൈന യഥാർത്ഥ നിയന്ത്രണ രേഖയിൽ നടത്തിയ അപ്രതീക്ഷിത ആക്രമണത്തെ ഇന്ത്യൻ സേന മണിക്കൂറുകളോളം ചെറുത്തു നിൽക്കുകയും പ്രത്യാക്രമണം നടത്തുകയും ചെയ്തു. സംഘർഷത്തിൽ വീരമൃത്യു വരിച്ച കേണൽ സന്തോഷ് ബാബുവിന് റിപ്പബ്ലിക് ദിനത്തിൽ മഹാവീർ ചക്ര നൽകി രാജ്യം ആദരിച്ചിരുന്നു. ബംഗാളിൽ രാമരാജ്യം വരുമെന്ന് കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനി. ജയ് ശ്രീറാം മന്ത്രത്തെ അവഹേളിക്കുന്ന പാർട്ടിയിൽ ദേശസ്നേഹികൾക്ക് തുടരാനാകില്ലെന്നും സ്മൃതി ഇറാനി പറഞ്ഞു. വ്യക്തിപരവും രാഷ്ട്രീയവുമായ സ്വാർത്ഥ താൽപര്യങ്ങൾ കൊണ്ട് മാത്രമാണ് കേന്ദ്ര സർക്കാരിന്റെ നയങ്ങളെ തൃണമൂൽ കോൺഗ്രസും മമതാ ബാനർജിയും എതിർക്കുന്നത്. തൃണമൂൽ നേതാക്കൾ BJPയിലെത്തുന്നത് മമതയ്ക്ക് വലിയ തിരിച്ചടിയാണ്. പ്രവർത്തകരെ തമ്മിൽ തെല്ലിക്കുന്ന പാർട്ടിയെ ജനങ്ങൾ പിന്തുണയ്ക്കില്ലെന്നും സ്മൃതി ഇറാനി വ്യക്തമാക്കി. പശ്ചിമബംഗാളിലെ ഹൗറയിൽ BJP റാലിയിൽ സംസാരിക്കുകയായിരുന്നു സ്മൃതി ഇറാനി. സ്വർണക്കടത്തിനെതിരെ സുപ്രധാന നീക്കവുമായി കേന്ദ്ര സർക്കാർ. സ്വർണക്കടത്തിന്റെ ഇറക്കുമതി ചുങ്കം കുറയ്ക്കാനാണ് കേന്ദ്ര സർക്കാർ ആലോചിക്കുന്നത്. കേരളത്തിൽ ഉൾപ്പെടെ രാജ്യത്തിന്റെ വിവിധയിടങ്ങളിൽ സ്വർണക്കടത്ത് വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് കേന്ദ്രത്തിന്റെ നടപടി. നിലവിൽ 12.5% സ്വർണത്തിന്റെ ഇറക്കുമതി തീരുവ. ഇത് 7.5% കുറയ്ക്കാനാണ് കേന്ദ്ര സർക്കാർ ആലോചിക്കുന്നത്. നാളത്തെ കേന്ദ്ര ബജറ്റിലോ അല്ലെങ്കിൽ അതിനുശേഷമോ ഇക്കാര്യത്തിൽ പ്രഖ്യാപനം ഉണ്ടാകാനാണ് സാധ്യതയെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഉപാധികളില്ലാതെ ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് ഭാരത് കിസാൻ യൂണിയൻ നേതാവ് രാകേഷ് ടിക്കായത്. ചെങ്കോട്ടയിൽ ദേശീയ പതാകയെ അവഹേളിച്ചതിനോട് യോജിക്കുന്നില്ല. ഉത്തരവാദികളെ സർക്കാർ പിടികൂടണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ചെങ്കോട്ടയിൽ ദേശീയ പതാകയെ അവഹേളിച്ചതിനെ പ്രതിമാസ മൻ കി ബാത്തിൽ പ്രധാനമന്ത്രി അപലപിച്ചതിന് പിന്നാലെയാണ് രാകേഷ് ടിക്കായത്തിന്റെ പ്രതികരണം. ഇന്ത്യൻ വ്യോമസേനയ്ക്ക് കരുത്ത് പകരാൻ തേജസ് യുദ്ധവിമാനങ്ങളുടെ നവീകരിച്ച പതിപ്പ് ഉടനെത്തും. തേജസ് Mark II വിമാനങ്ങൾ അടുത്ത വർഷം പുറത്തിറക്കാനാണ് ഹിന്ദുസ്ഥാൻ എയ്റോനോട്ടിക്സ് ലിമിറ്റഡിന്റെ തീരുമാനം. കമ്പനി ചെയർമാനും MDയുമായ R. മാധവനാണ് ഇക്കാര്യം അറിയിച്ചത്. 2023 മുതൽ വിമാനങ്ങളുടെ ഹൈസ്പീഡ് ട്രയലുകൾ ആരംഭിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. തേജസ് യുദ്ധവിമാനങ്ങളെക്കാൾ കരുത്തേറിയ എഞ്ചിനുള്ളതും ആയുധങ്ങൾ വഹിക്കാൻ ശേഷിയുള്ളവയുമാണ് തേജസ് Mark II വിമാനങ്ങൾ. നാഷണൽ ന്യൂസ് 9 പൂർണ്ണമാകുന്നു. നന്ദി, നമസ്തേ.